എല്ലാവർക്കും നമസ്കാരം. കുട്ടികളിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന കഫക്കെട്ട്, വിട്ടുമാറാത്ത ചുമ, സ്ഥിരമായിട്ടുണ്ടാകുന്ന മൂക്കടപ്പ്, അതുപോലെ തന്നെ കുട്ടികൾ പല അമ്മമാരും നമ്മുടെ ക്ലിനിക്കിൽ വന്ന് പറയാറുണ്ട്, കുട്ടികൾ വായ തുറന്നിട്ടാണ് ഉറങ്ങുന്നത് ഡോക്ടറെ, അതെന്തുകൊണ്ടാവും എന്നൊക്കെ. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് പല്ലുന്തി വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ആർക്കാണ്, എന്ത് അസുഖമായിരിക്കും ആ കുട്ടിക്ക് ഉണ്ടാവുക? ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത് പൊതുവെ കുട്ടികളിലുണ്ടാകുന്ന അഡിനോയിഡിൻ്റെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അഡിനോയിഡിനുണ്ടാകുന്ന വീക്കം, അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയും. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒക്കെ കാണിക്കുന്നത് അഡിനോയിഡിൻ്റെ ഇൻഫെക്ഷനുള്ള കുട്ടികളാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അഡിനോയിഡിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. അഡിനോയിഡ് ഗ്രന്ഥി അഥവാ അഡിനോയിഡ് ഗ്ലാൻഡ് നമുക്കറിയാം, എല്ലാ കുട്ടികളും ജന്മന എല്ലാ കുട്ടികളിലും ഉണ്ടാവുന്ന ഒരു ഗ്രന്ഥിയാണത്. അത് നമ്മുടെ മൂക്കിൻ്റെ പിറകിലായിട്ട് കാണുന്ന ഒരു ലിംഫോയിഡ് ടിഷ്യൂ ആണ്. അതെല്ലാവർക്കും ഉണ്ട്. നമ്മുടെ കുട്ടികളിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ഒരു ഗ്രന്ഥിയാണത്. അപ്പോൾ അതിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ട് അതിന് വീക്കം വരിക, അതുവഴി കുട്ടികൾക്ക് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, മൂക്കടപ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് അത് നമുക്ക് ഒരു അസുഖമായിട്ട് മാറുന്നത്. എന്തൊക്കെ കാരണങ്ങളാണ് നമുക്ക് ഈ അഡിനോയിഡിന് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തൊക്കെയായിരിക്കും? അത് ഏറ്റവും കോമൺ ആയിട്ട് പറയുന്നത് ഇൻഫെക്ഷൻസ് ആണ്. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാം, വൈറൽ ആവാം, പാരസൈറ്റിക് ഇൻഫെക്ഷൻസ് ആവാം. ഇങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നമുക്കറിയാം, ഞാൻ പറഞ്ഞു, ഈ അഡിനോയിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓർഗാനിസംസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ അഡിനോയിഡ് ഗ്ലാൻഡ് ആ ഒരു എന്താ പറയുക, ഒരു ബാരിയറായിട്ട് നിൽക്കും. ഈ ഒരു പുറമെ ഒരു അണുക്കൾ കയറി വരുമ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാവൽക്കാരനായിട്ട് ആണ് നമ്മുടെ ബോഡിയിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഇൻഫെക്ഷൻസ് ഒക്കെ ആണെങ്കിൽ അത് തടഞ്ഞ് അവിടെ ഇൻഫെക്ഷൻ കൺട്രോൾ ആവും. പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് ഇതേപോലെ ഇൻഫെക്ഷൻസ് വരുമ്പോൾ നമ്മുടെ കാവൽക്കാരന് അത് എന്താ പറയുക, അത് പിടിച്ചു നിർത്താൻ പറ്റില്ല. അപ്പോൾ രോഗാണുക്കൾ ഉള്ളിലേക്ക് കയറും, അഡിനോയിഡിന് ഇൻഫെക്ഷൻസ് വരാം, അതേപോലെ അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം വരാം. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഇൻഫെക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇൻഫെക്ഷൻസ് ഉള്ള കുട്ടികൾക്കാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങൾ, അതുപോലെ പുക, ഇങ്ങനെയുള്ള പൊല്യൂഷൻസൊക്കെ അഡിനോയിഡ് ഇൻഫെക്ഷന് കാരണമാകാം. പിന്നെ കൂടുതലായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാസീവ് സ്മോക്കിംഗ്. നമ്മൾ വീടുകളിൽ ആരെങ്കിലും പുകവലിക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾ അറിയില്ല, അവർക്ക് അത് പുകവലിയുടെ ആ ഒരു സ്മോക്ക് ഉള്ളിലേക്ക് കയറുകയും അത് അഡിനോയിഡ് ഇൻഫെക്ഷൻസിന് കാരണമാകുകയും ചെയ്യും. അടുത്തതായിട്ട് മൂന്നാമതായിട്ട് നമ്മൾ അഡിനോയിഡ് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഗാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസാണ്. അതായത് നമ്മുടെ സ്റ്റൊമക്കിനകത്ത് നമുക്കറിയാം ആസിഡ്സ് ഉണ്ട് അല്ലേ, നമുക്ക് ദഹനമൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ആസിഡ് ഉണ്ട് നമ്മുടെ സ്റ്റൊമക്കിൽ. ആ ആസിഡ് നമുക്ക് ചില കുട്ടികൾ തിരിച്ച് ഇങ്ങോട്ട് കയറി വരും, തൊണ്ടയിലേക്ക് കയറി വന്നിട്ട് അത് ഒരു ഇറിറ്റൻ്റായിട്ട് അഡിനോയിഡിൻ ഇൻഫെക്ഷൻ വരാം. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് നമുക്ക് അഡിനോയിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പറയുന്നത്. ഇനി നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ അഡിനോയിഡുള്ള കുട്ടികളെ കാണിക്കുന്നത് നോക്കാം. അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വിട്ടുമാറാത്ത ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ജലദോഷം, അതുപോലെ മൂക്കടപ്പ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്, അതാണ് വിട്ടുമാറാത്ത മൂക്കടപ്പും ജലദോഷം. പിന്നെ രണ്ടാമതായിട്ട് വായ തുറന്നുറങ്ങുക. ഏറ്റവും കൂടുതൽ അമ്മമാർ കംപ്ലയിൻറ്റ് പറയുന്ന ഒന്നാണ്, കുട്ടി വായ തുറന്നിട്ടാണ് ഡോക്ടർ ഉറങ്ങുന്നത്. അപ്പോൾ വായ തുറന്ന് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലുന്തി വരാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ കൂർക്കം വലിക്കുക, ഉറങ്ങുമ്പോൾ രാത്രി നന്നായിട്ട് കൂർക്കം വലിക്കുകയും, അതുപോലെ തന്നെ ചില കുട്ടികൾ പെട്ടെന്ന് ചാടി എണീക്കും ഉറക്കത്തിൽ, എന്നിട്ട് ഒന്ന് ശ്വാസം എടുത്തിട്ട് വീണ്ടും ഉറങ്ങും. നമ്മൾ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ അഡിനോയിഡ് ഇൻഫെക്ഷൻ ഉള്ള കുട്ടികൾ സാധാരണയായിട്ട് കാണിക്കുന്നത്. ഇനി നമുക്ക് ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് ഈ അഡിനോയിഡിൻ്റെ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കാണുന്നത്? പൊതുവേ നമ്മൾ സാധാരണ പറയുന്നത് 4 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അഡിനോയിഡിൻ്റെ ഇൻഫെക്ഷൻ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അതായത് ഈ ഉറങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ടും സ്ഥിരമായിട്ടുള്ള മൂക്കടപ്പൊക്കെ ഈ ഒരു 4 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ കൂടുതൽ കാണുന്നതെങ്കിൽ നമ്മൾ അഡിനോയിഡിൻ്റെ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അഡിനോയിഡിൻ്റെ ഒരു ഹൈപ്പർട്രോഫി നമ്മൾ സസ്പെക്റ്റ് ചെയ്യണം.
അതുപോലെ തന്നെ ഒരു 8-9 വയസ്സാകുമ്പോൾ, ഒരു 8 വയസ്സ് അല്ലെങ്കിൽ ഒരു 9 വയസ്സൊക്കെ ആകുമ്പോൾ അത് ക്രമേണ കുട്ടികൾക്ക് ചുരുങ്ങി തുടങ്ങും. അപ്പോൾ അത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ അവർ ബുദ്ധിമുട്ടുകൾ ഈ ഒരു ഏജിലായിരിക്കും. ഒരു 4 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂർക്കം വലി, സ്ഥിരമായിട്ടുള്ളൊരു മൂക്കടപ്പ്, അതുപോലെ തന്നെ പല്ലുന്തി വരുന്നൊരു ടെൻഡൻസി, അതുപോലെ വായ തുറന്നുറങ്ങുക, ഈ ലക്ഷണങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ കാണിച്ച് അഡിനോയിഡ് ഉണ്ടോ എന്നുള്ളത് ഒന്ന് ഉറപ്പാക്കണം. ഇനി ഇതേപോലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നവർക്ക് അത് അഡിനോയിഡ് ആണോ എന്ന് നമുക്ക് എങ്ങനെ കൺഫേം ചെയ്യാം? അതായത് നമ്മൾ എങ്ങനെ അത് ഡയഗ്നോസിസ് ചെയ്യും 100% ഇത് അഡിനോയിഡ് ആണ് എന്നുള്ളത്? അത് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ ക്ലിനിക്കൽ സിംറ്റംസ്, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ഇതുപോലുള്ള ക്ലിനിക്കൽ സിംറ്റംസ്, വിട്ടുമാറാത്ത അലർജി, വായ തുറന്നുറങ്ങുക, കൂർക്കം വലിക്കുക, മൂക്കടപ്പ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിനിക്കലി നമുക്ക് ഉണ്ടെന്ന് അസസ് ചെയ്യാം. പിന്നെ നമ്മളത് കൺഫേം ചെയ്യുന്നത് നമുക്ക് എക്സ്റേ എടുക്കാം. നമ്മൾ എക്സ്റേ സൈഡ് ഓഫ് ഫേസിൻ്റെ അല്ലെങ്കിൽ നാസോ ഫാരിങ്സിൻ്റെ എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് ആ അഡിനോയിഡിൻ്റെ വീക്കം നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ക്ലിനിക്കിൽ നമുക്ക് ടോർച്ച് അടിച്ച് കഴിഞ്ഞാലൊന്നും നമുക്ക് ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി കാണാൻ പറ്റില്ല. നമുക്ക് ടോൺസിൽ വരെ കാണാം. അത് നമുക്ക് ടോൺസിലിൻ്റെയും നമ്മുടെ മൂക്കിൻ്റെ എൻഡിലാണ്, അതായത് നമ്മൾ മൂക്കിൻ്റെ ശ്വാസം എടുത്ത് എൻഡാവുന്ന ആ ഒരു ഭാഗത്താണ് നമുക്ക് അഡിനോയിഡ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടോർച്ച് അടിച്ചാലൊന്നും കാണില്ല. നമുക്കൊന്നിൽ ക്ലിനിക്കൽ സിംറ്റം വഴി, രണ്ടാമതായിട്ട് എക്സ്റേ എടുത്തിട്ട്, മൂന്നാമതായിട്ട് നമുക്കൊരു 100% ആക്യുറേറ്റ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിൻ്റെ ഒരു എൻഡോസ്കോപ്പി എടുക്കും. മൂക്കിലൊരു ലെൻസ് കടത്തി വിട്ടിട്ട് എടുക്കുന്ന ടെസ്റ്റാണ് നെയ്സൽ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് അത് ഏത് സ്റ്റേജാണ്, അഡിനോയിഡ് സ്റ്റേജ് 1 ആണോ, സ്റ്റേജ് 2 ആണോ, സ്റ്റേജ് 3 ആണോ, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൂടെ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ നെയ്സൽ എൻഡോസ്കോപ്പി വഴി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്കറിയാം, നമുക്ക് മൂക്കിലൂടെ ശ്വാസം എടുക്കുമ്പോൾ മൂക്കിൻ്റെ എൻഡിലാണ് നമുക്ക് ഈ അഡിനോയിഡിൻ്റെ വീക്കമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ശ്വാസം ശരിക്കും എടുക്കാൻ പറ്റാതിരിക്കുകയും അതുവഴി ഓക്സിജൻ്റെ അളവ് കുറയുകയും, അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പല അമ്മമാരും പറയാണ്ട്, രാവിലെ എണീറ്റിട്ട് ഉണരാൻ പറ്റുന്നില്ല ഡോക്ടറെ, രാവിലെ ഭയങ്കര ക്ഷീണമാണ്, മോന് വീണ്ടും പോയി കിടക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പറയുന്നത് ഈ ഓക്സിജൻ്റെ അളവ് കുറയും. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ക്ഷീണം വരും, കുട്ടിക്ക് പെട്ടെന്ന് ടയേർഡാവും, രാത്രിയാകുമ്പോഴും പെട്ടെന്ന് ഉറക്കം വരും. ഈ ഒരു ലക്ഷണങ്ങളൊക്കെ ഇങ്ങനെയുള്ള കുട്ടികൾ കാണിക്കാറുണ്ട്. ഇനി അഡിനോയിഡ് ഉള്ള കുട്ടികൾ എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു ഈ അഡിനോയിഡ് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഇൻഫെക്ഷനാണ്, ഈ അലർജി ഉള്ള കുട്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ള അലർജി ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾ തുളസിയില ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. അതൊക്കെ ഒരു ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. മൂന്നാമതായിട്ട് ഈ അഡിനോയിഡുള്ള കുട്ടികൾ വായ തുറന്ന് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നന്നായിട്ട് പഴങ്ങളും പച്ചക്കറികളും നന്നായിട്ട് കഴിക്കുക. പിന്നെ മൂക്കടപ്പാണ് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടാറ്. അപ്പോൾ മൂക്കടപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നെയ്സൽ ഡ്രോപ്സോ നെയ്സൽ കഞ്ചഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തുളസിയിലിട്ടിട്ട് ആവി പിടിക്കാം, അല്ലെങ്കിൽ ഇത്തിരി കല്ലുപ്പിട്ടിട്ടുള്ള രീതിയിൽ ചെറിയ രീതിയിലുള്ള ആവിയൊക്കെ പിടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് ഈ അഡിനോയിഡ് ഉള്ളവർക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് ഞാൻ പറയുന്നത് ഹോമിയോപ്പതിയിൽ നമുക്ക് ഈ അഡിനോയിഡിൻ്റെ വീക്കം ചുരുങ്ങി പോകാനുള്ള മരുന്ന് നമുക്കുണ്ട്. ഉള്ളിലേക്ക് മരുന്ന് കഴിക്കേണ്ടി വരും, ഒരു 3 മാസമൊക്കെ മരുന്ന് കഴിക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് പല സർജറി പറഞ്ഞ കേസുകളൊക്കെ നമുക്ക് മരുന്ന് കൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ ഇൻഫെക്ഷൻ ആണ് ഇതിൻ്റെ ഒരു മെയിൻ കോംപ്ലിക്കേഷനും അതുപോലെ തന്നെ ഒരു കോസുമായിട്ട് പറയുന്നത്. അപ്പോൾ ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻസ് ആണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. പിന്നെ മൂക്കടപ്പ് ആണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ മൂക്കടപ്പ് കുറയാനുള്ള ബുദ്ധിമുട്ടുകൾ, രാത്രി കുട്ടിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല ഈ പിന്നെ അഡിനോയിഡിൻ്റെ വീക്കം കാരണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് ഇൻഫെക്ഷനും അതേപോലെ ഉറക്കമൊക്കെ റെഡിയായി നമ്മൾക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പത്തിക് ട്രീറ്റ്മെൻറ്റും കൂടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സർജറി ഇല്ലാതെ അഡിനോയിഡ് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് സർജറി ഏത് കേസസിലാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. അതായത് ചില കേസസ്, അതായത് ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഗ്രേഡ് 4 ആയി, അതുപോലെ തന്നെ കുട്ടികൾക്ക് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രി കുട്ടിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല, കുട്ടി ഇടയ്ക്കിടയ്ക്ക് രാത്രി ചാടി എണീക്കുക, എന്നിട്ട് നല്ലൊരു ശ്വാസം എടുത്ത് വീണ്ടും കിടന്നുറങ്ങുക, അതായത് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും, അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക.
ഈ അഡിനോയിഡിൻ്റെ ഇൻഫെക്ഷൻ കാരണം ചില കുട്ടികൾക്ക് ഇയർ ഇൻഫെക്ഷൻ വരാം, ചെവിയിൽ ഇൻഫെക്ഷൻ വരാം. അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ വന്ന് ഹിയറിംഗ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒക്കെയാണ് നമ്മൾ സർജറിയിലേക്ക് നമ്മൾ റെഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു 3rd സ്റ്റേജ് വരെ നമുക്ക് ഹോമിയോപ്പതി മെഡിസിൻ കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് അഡിനോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റും. അതും നമ്മളെക്കൊണ്ട് കൺട്രോൾ ആവുന്നില്ല എങ്കിൽ മാത്രമേ നമ്മൾ ഒരു സർജറിയിലെ രീതിയിലേക്ക് ഇൻഡിക്കേഷൻ, അതായത് ഈ സ്ലീപ്പ് ആപ്നിയ പോലുള്ളത് വരുമ്പോൾ മാത്രമേ സർജറിയിലെ ഒരു ഇതിലേക്ക് വിടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ വീഡിയോ അഡിനോയിഡ് നമുക്ക് ഇന്ന് നമ്മളെ കുട്ടികൾ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഒരു അസുഖമാണ്. പലർക്കും അത് തിരിച്ചറിയാനാവുന്നില്ല. പലരും പറയുന്നത് അലർജിയാണ് എന്നാണ്. അപ്പോൾ അലർജിയുടെ ഒരു മെയിൻ കോസ് എന്ന് പറയുന്നത് ചിലപ്പം അഡിനോയിഡ് ഹൈപ്പർട്രോഫി ആവാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുകൾ നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ട് എങ്കിൽ അടുത്തുള്ളൊരു ഡോക്ടറെ കാണിച്ച് വിദഗ്ധമായി ചികിത്സ നിങ്ങൾ തേടുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി വീഡിയോയിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് വിഷയത്തെക്കുറിച്ചാണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റും കൂടി ചെയ്യുക. ഓക്കെ, താങ്ക് യു.